ഹരി ഹരേ കൃഷ്ണ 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 ഹരി ഹരി രാമ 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 ഹരി ഹരി ഹരേ കൃഷ്ണ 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 ഹരി ഹരി രാമ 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 ഹരി ഹരി ഹരേ കൃഷ്ണ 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 ഹരി ഹരി രാമ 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 ഹരി ഹരി ഹരേ കൃഷ്ണ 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 ഹരി ഹരി രാമ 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 ഹരി ഹരി കൃഷ്ണ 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 ഹരി ഹരി രാമ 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 ഹരി ഹരേ കൃഷ്ണ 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 ഹരി ഹരി രാമ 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 ഹരി ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരവത്തുണ്ട. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. നാമത്തെ സ്കന്ധം 12-ാമത്തെ അധ്യായം പരീക്ഷിത്ത് മഹാരാജാവിന്റെ ജനനം. അതില് 24-ാമത്തെ ശ്ലോകത്തില് കുറച്ച് പറഞ്ഞു നിർത്തി. ഇന്നലെ നമ്മൾ എന്താ കണ്ടത്? പരീക്ഷിത്ത് മഹാരാജാവിന്റെ ഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. ബ്രാഹ്മണന്മാര് പറഞ്ഞു കൊടുക്കാണ് യുധിഷ്ഠിര മഹാരാജാവിലേക്ക്. നമ്മൾ ഇന്നലത്തെ ശ്ലോകത്തിൽ എന്താ കണ്ടത്? ബ്രഹ്മദേവനെ പോലെ സമചിത്തതയുള്ളവനായിരിക്കും, അല്ലെങ്കിൽ യുധിഷ്ഠിരനെ പോലെ പിതാമഹനെ പോലെ എന്നാ പറഞ്ഞത്. അത് യുധിഷ്ഠിരനാകാം, പിന്നെ ബ്രഹ്മദേവനും ആകാം. രണ്ടു തരത്തിലും പറയുന്നുണ്ട്. ശ്രീധരസ്വാമി പറയുന്നത് പിതാമഹൻ എന്ന് പറയുന്നത് ആരാണെന്ന് പറയുന്നത്? അച്യുതാരനും ഐശ്വര്യയെ പോലെ അഭയസ്ഥാനമായി അത് കഴിഞ്ഞിട്ട് നാരായണനെ പോലെ ആയിരിക്കും ആശ്രയിച്ചിരിക്കുന്നു. മഹാരാജാവ് യുധിഷ്ഠിരനാണെന്നും പിന്തുടരുന്നതുകൊണ്ട് കൃഷ്ണനെ പോലെയും ധർമ്മനിഷ്ഠയെ പറയുന്നത് ബ്രഹ്മദേവനെയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ രണ്ടു തരത്തിലും പറയുന്നുണ്ട് പറഞ്ഞു. പിന്നെ ഗോപികമാർക്ക് ഒരു നിമിഷം പോലും കണ്ണടയ്ക്കാൻ നിവൃത്തിയില്ല. കണ്ണിന്റെ ഇമ വെട്ടുന്നത് പോലും അവർക്ക് സങ്കടമുള്ള കാര്യമായിരുന്നു. അതെങ്കിൽ അവർക്ക് എന്തുകൊണ്ട് എപ്പോഴും ഭഗവാനെ കണ്ടുകൊണ്ടിരിക്കണം, ഭഗവാൻ കൂടെ വേണം എപ്പോഴും. അതാണ് അവരെപ്പോഴും ആഗ്രഹിച്ചത്. അല്ല, നമ്മളെ പരീക്ഷത്തിന്റെ ഗുണങ്ങൾ പറഞ്ഞത് ഏതാണ്? പിന്നെ കൈലാസനാഥനായ ശിവനെ പോലെ, പരമദിവ്യോത്തമ പുരുഷനെ പോലെ എല്ലാവരുടെയും ആശ്രയ കേന്ദ്രമായിരിക്കുമെന്നും പറഞ്ഞു അല്ലെ. ഉദാരതയിൽ പറഞ്ഞത് അതെ. എന്താ പറയുന്നത്? ഭഗവാന്റെ രഞ്ജിദേവന്റെ കഥ അവിടെ നിർത്തിയത്. രഞ്ജിദേവനെ പോലെ ശ്രേഷ്ഠനായിരിക്കും. രഞ്ജിദേവനെല്ലാം ദാനം ചെയ്യുന്ന ആളായിരുന്നു രഞ്ജിദേവൻ. എന്ത് കിട്ടിയാലും ദാനം ചെയ്യായിരുന്നു. ഭഗവാന്റെ കാലടികളെ അനുവർത്തിക്കുക വഴി ഈ കുഞ്ഞ് ഏറെ കുറെ ഭഗവാനെ പോലെ തന്നെ ആയിരിക്കും എന്നാണ് ബ്രാഹ്മണന്മാര് ആരോടെ പറഞ്ഞത്? ഇതൊക്കെ യുധിഷ്ഠിര മഹാരാജാവിന്റെ അടുത്ത് പറയുന്നത്. അതില് 24-ാമത്തെ ശ്ലോകത്തിലാണ് നമ്മൾ നിൽക്കുന്നത് അല്ലെ. പ്രണാമം. രഞ്ജിദേവൻ ദാനം ചെയ്യുന്നതിലും അതിഥി സൽക്കാരത്തിലും ഭക്ഷണം ദാനം ചെയ്യുന്ന അത്യുത്തമനായിരുന്നു. നീ 25 കണ്ട 24 എടുത്തിട്ടില്ലല്ലോ, മുഴുവനാക്കിയിട്ടില്ല. 24 മുഴാണ്ട.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവസദ്ഗുണമാഹാത്മ്യേ ഏഷ കൃഷ്ണ മനോവ്രതഃ രന്തിരേവ ഇവാദാരോ യയാതീരിവ ധാർമ്മികഃ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ ഈ ശ്ലോകത്തിൽ പറഞ്ഞത് അദ്ദേഹം എങ്ങനെയായിരിക്കും? ഉദാരതയില് രന്തിദേവനെ പോലെയും രന്തിദേവനെ പോലെ ശ്രേഷ്ഠനായിരിക്കും, ധർമ്മിഷ്ഠതയില് യയാതിയെ പോലെ ആയിരിക്കും എന്നാണ് ഈ ശ്ലോകത്തില് പറയുന്നത് അല്ലെ. അപ്പൊ രന്തിദേവനെ കുറിച്ച് നമ്മള് പറഞ്ഞു. ഇനി യയാതിയെ കുറിച്ച് പറയാം, അതാ എടുക്കേണ്ടത്. ഹരേ കൃഷ്ണ. ലോകത്തിലെ മഹാനായ ചക്രവർത്തിയും ആര്യ സംസ്കാരത്തിലും ഇന്ത്യോ യൂറോപ്യൻ സംസ്കാരത്തിലും ഉൾപ്പെടുന്ന ലോകത്തിലെ എല്ലാ മഹത്തായ രാഷ്ട്രങ്ങളുടെയും ആദ്യ പിതാമഹനായിരുന്നു യയാതി. അദ്ദേഹം മഹാരാജാവ് നഹുഷന്റെ പുത്രനാണ്. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ ശ്രേഷ്ഠനും മുക്താത്മാവുമായ ദിവ്യയോഗിയായി തീരുകയാൽ യയാതി ലോക ചക്രവർത്തിയായി തീർന്നു. അദ്ദേഹത്തിന്റെ ആദ്യകാല യൗവനം കാമാസക്തവും പ്രണയകഥകളാൽ സമ്പൂർണവുമായിരുന്നെങ്കിലും അനേക സഹസ്ര വർഷങ്ങൾ അദ്ദേഹം ഈ ഭുവനം ഭരിച്ചിരുന്നുവെന്നും നിരവധി യജ്ഞങ്ങളും പുണ്യപ്രവർത്തികളും അനുഷ്ഠിച്ചിരുന്നുവെന്നും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ശുക്രാചാര്യരുടെ ഏറ്റവും പ്രിയപ്പെട്ട പുത്രിയായ ദേവയാനിയുമായി അദ്ദേഹം അനുരാഗത്തിലായി. ദേവയാനി അദ്ദേഹത്തെ പരിണയിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ ബ്രാഹ്മണ പുത്രിയാകയാൽ ദേവയാനിയെ സ്വീകരിക്കാൻ ആദ്യം അദ്ദേഹം വിസമ്മതിച്ചു. ശാസ്ത്രങ്ങൾ അനുസരിച്ച് ഒരു ബ്രാഹ്മണന് ക്ഷത്രിയന്റെ പുത്രിയെ വിവാഹം ചെയ്യാം, എന്നാൽ ഒരു ക്ഷത്രിയന് ബ്രാഹ്മണന്റെ പുത്രിയെ വിവാഹം ചെയ്യാൻ കഴിയില്ല. ലോക ജനസമൂഹത്തിൽ വർണ്ണസങ്കരം ഉണ്ടാകാതിരിക്കുന്നതിൽ അവർ അത്യന്തം ശ്രദ്ധാലുക്കളായിരുന്നു. ശുക്രാചാര്യർ നിരോധിക്കപ്പെട്ട വിവാഹത്തെക്കുറിച്ചുള്ള ഈ അനുശാസനത്തിൽ ഭേദഗതി വരുത്തുകയും യയാതി ചക്രവർത്തിയെ ദേവയാനിയെ സ്വീകരിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. ദേവയാനിക്ക് ശർമ്മിഷ്ഠ എന്നൊരു തോഴിയുണ്ടായിരുന്നു. ശർമ്മിഷ്ഠയും ചക്രവർത്തി യയാതിയെ പ്രണയിച്ചിരുന്നു. അങ്ങനെ അവളും തോഴിയായ ദേവയാനിയോടൊപ്പം പോയി. ശർമ്മിഷ്ഠയെ ശയ്യാഗൃഹത്തിൽ ക്ഷണിക്കുന്നതിൽ നിന്നും യയാതിയെ ശുക്രാചാര്യർ വിലക്കിയിരുന്നു. എന്നാൽ യയാതിക്ക് അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളെ കർശനമായി പാലിക്കാൻ സാധിച്ചില്ല. അദ്ദേഹം ശർമ്മിഷ്ഠയെ രഹസ്യമായി വിവാഹം കഴിക്കുകയും അവളിൽ പുത്രോത്പാദനം നടത്തുകയും ചെയ്തു. ദേവയാനി ഇക്കാര്യം അറിഞ്ഞപ്പോൾ പിതാവിന്റെ അടുക്കൽ പോയി പരാതി ബോധിപ്പിച്ചു. ദേവയാനിയെ അങ്ങേയറ്റം സ്നേഹിച്ചിരുന്ന യയാതി അവളെ കൂട്ടിക്കൊണ്ടുവരാനായി ഭാര്യ പിതാവിന്റെ ഭവനത്തിൽ എത്തിച്ചേർന്നു. ഇവിടെ എന്താ പറഞ്ഞ യയാതി എന്ന് പറഞ്ഞാല് ലോകത്തിലെ മഹാനായ ചക്രവർത്തി, ആര്യ സംസ്കാരത്തിലും ഇന്ത്യ യൂറോപ്യൻ സംസ്കാരത്തിലും ഉൾപ്പെടുന്ന ലോകത്തിലെ എല്ലാ മഹത്തായ രാഷ്ട്രങ്ങളുടെയും ആദ്യ പിതാമഹനായിട്ടാണ് ആരെ പറയുന്നത്? യയാതിയെ പറയുന്നത്. അദ്ദേഹം മഹാരാജാവ് നഹുഷന്റെ പുത്രനാണ്. അദ്ദേഹത്തിന്റെ ശ്രേഷ്ഠനും മുക്താത്മാവുമായ ദിവ്യയോഗി ആയിരിക്കും തീരുകയാൽ യയാതി ലോക ചക്രവർത്തിയായി തീർന്നു. അദ്ദേഹത്തിന്റെ ആദ്യകാലം എങ്ങനെയാണ് പറയുന്നത്? കാമാസക്തമായിട്ടും പ്രണയകഥകളാൽ സമ്പൂർണവുമായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യകാലങ്ങള്. എന്നിരുന്നാലും അദ്ദേഹം അനേക സഹസ്ര വർഷങ്ങള് ഭുവനം ഭരിച്ചിരുന്നതായിട്ടും നിരവധി യജ്ഞങ്ങളും പുണ്യപ്രവർത്തികളും അനുഷ്ഠിച്ചിരുന്നതായിട്ടും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല ശുക്രാചാര്യരുടെ പ്രിയപ്പെട്ട പുത്രിയായിട്ടുള്ള ദേവയാനിയുമായിട്ട് അദ്ദേഹം അനുരാഗത്തിലാവുകയും പക്ഷെ ഇദ്ദേഹം ആരാണ്? ഒരു ക്ഷത്രിയനാണ്. ഒരു ബ്രാഹ്മണന് ക്ഷത്രിയന്റെ പുത്രിയെ വിവാഹം ചെയ്യാം, പക്ഷെ ക്ഷത്രിയന് ബ്രാഹ്മണന്റെ പുത്രിയെ വിവാഹം ചെയ്യാനായിട്ട് കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വർണ്ണസങ്കരം ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിച്ചിരുന്നതിന്റെ ഫലമായിട്ട് വിവാഹം കഴിക്കാനായിട്ട് തടസ്സങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ ശുക്രാചാര്യര് ആ നിരോധിക്കപ്പെട്ട വിവാഹത്തെ കുറിച്ച് അനുശാസനത്തില് ഭേദഗതി വരുത്തിയതിനു ശേഷം യയാതി ചക്രവർത്തിയെ ദേവയാനിയെ വിവാഹം കഴിപ്പിച്ചു. ദേവയാനിക്ക് ശർമ്മിഷ്ഠ എന്നൊരു തോഴി ഉണ്ടായിരുന്നു. അപ്പൊ ശർമ്മിഷ്ഠയ്ക്കും ചക്രവർത്തി യയാതിയെ പ്രണയമുണ്ടായിരുന്നു. പക്ഷെ ശുക്രാചാര്യര് അദ്ദേഹത്തെ വിലക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാലും യയാതി രഹസ്യമായി ശർമ്മിഷ്ഠയെ വിവാഹം കഴിക്കുകയും അവളെ പുത്രോത്പാദനം നടത്തുകയും ചെയ്തു. ഇതറിഞ്ഞ ദേവയാനി പിതാവിന്റെ അടുക്കൽ പോയിട്ട് പരാതി ബോധിപ്പിച്ചു. അപ്പോ ദേവയാനിയുടെ വളരെയധികം സ്നേഹം ഉണ്ടായിരുന്ന യയാതി അവളെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട്
ശുക്രാചാര്യരുടെ ഭവനത്തിലേക്ക് എത്തിച്ചേർന്നു. അദ്ദേഹത്തോട് രോഷാകുലനായ ശുക്രാചാര്യർ ശപിക്കുകയാണ് അദ്ദേഹത്തെ. എന്താണ്? ശുക്രാചാര്യർ നിർവീര്യനായി തീരട്ടെ എന്ന് അദ്ദേഹത്തെ ശപിച്ചു. ശശുരനായ ശുക്രാചാര്യരോട് ശാപം പിൻവലിക്കണമെന്ന് യാചിച്ച യയാതിയോട് പുത്രന്മാരോട് യൗവനം ആവശ്യപ്പെടാനും അങ്ങനെ അവർ വാർദ്ധക്യം സ്വീകരിക്കുന്ന പക്ഷം യയാതിക്ക് വീര്യനായി തീരാനാകുമെന്നും ശുക്രാചാര്യർ നിർദ്ദേശിച്ചു. യയാതിക്ക് 5 പുത്രന്മാരുണ്ടായിരുന്നു. ദേവയാനിയിൽ 2, ശർമ്മിഷ്ഠയിൽ 3. യദു, തുർവസു, ദ്രുഹ്യു, അനു, പുരു എന്നിവർ. ഈ 5 പുത്രന്മാരിൽ നിന്നും 5 പ്രമുഖമായ വംശങ്ങൾ നിലവിൽ വന്നു. ഒന്ന്, യദുവിൽ നിന്ന് യദുവംശം, തുർവസു യമനവംശം, തുർക്കിയിൽ ഭോജവംശം, ദ്രുഹ്യു മ്ലേച്ഛവംശം, ഗ്രീക്ക് വംശം, അനു പൗരവംശം, പുരു. ഈ വംശങ്ങളെല്ലാം ലോകം മുഴുവൻ വ്യാപിക്കുകയും ചെയ്തു. യയാതിക്ക് തന്റെ പുണ്യകർമ്മങ്ങളാൽ സ്വർഗലോകത്തിൽ എത്തിച്ചേരാൻ കഴിഞ്ഞു. എന്നാൽ ആത്മപ്രശംസയാലും മറ്റ് ശ്രേഷ്ഠ ആത്മാക്കളെ വിമർശിച്ചതിനാലും അദ്ദേഹം അവിടെ നിന്നും നിപതിച്ചു. അധപതനത്തിനു ശേഷം അദ്ദേഹത്തിന്റെ പുത്രിയും പൗത്രനും അവരാർജിച്ച നന്മകൾ അദ്ദേഹത്തിന് ദാനം ചെയ്തു. അങ്ങനെ പൗത്രന്റെയും മിത്രമായ ശിബിയുടെയും സഹായത്താൽ അദ്ദേഹം വീണ്ടും സ്വർഗലോകത്തിലേക്ക് ഉയർത്തപ്പെടുകയും യമരാജന്റെ സദസ്സിലെ ഒരു അംഗമായി തീരുകയും ചെയ്തു. യമരാജാവിനോടൊപ്പം അദ്ദേഹത്തിന്റെ ഭക്തനായി യയാതി വസിക്കുന്നു. അദ്ദേഹം 1000-ലധികം വിവിധ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുകയും ഉദാരമനസ്കതയോടെ ദാനങ്ങൾ നൽകുകയും ചെയ്ത അത്യന്തം സ്വാധീന ശക്തിയുള്ള രാജാവായിരുന്നു. അദ്ദേഹത്തിന്റെ രാജകീയ പ്രൗഢി സമ്പൂർണ്ണ ഭുവനത്തിലും വ്യാപിച്ചിരുന്നു. കാമാസക്തമായ അഭിലാഷങ്ങളാൽ അസ്വസ്ഥനായിരുന്ന അദ്ദേഹത്തിന് 1000 വർഷത്തേക്ക് പോലും തന്റെ യൗവനം ദാനം ചെയ്യാൻ അദ്ദേഹത്തിന്റെ ഏറ്റവും ഇളയ പുത്രൻ തയ്യാറായി. ഒടുവിൽ അദ്ദേഹം ലൗകിക ജീവിതത്തിൽ നിന്നും അനാസക്തനാവുകയും പുത്രനായ പുരുവിന് യൗവനം വീണ്ടും തിരിച്ചു നൽകുകയും ചെയ്തു. രാജ്യം പുരുവിന് നൽകാൻ അദ്ദേഹം ആഗ്രഹിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ വിശിഷ്ട ജനങ്ങളും പ്രജകളും അതിനോട് യോജിച്ചില്ല. എന്നാൽ പുരുവിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് പ്രജകളോട് അദ്ദേഹം വിശദമാക്കിയപ്പോൾ അവർ പുരുവിനെ രാജാവായി അംഗീകരിച്ചു. ഇവിടെ എന്താ പറഞ്ഞത്? യയാതിയെ ശുക്രാചാര്യർ ശപിക്കുകയാണ്. ശുക്രാചാര്യരുടെ ശാപം പിൻവലിക്കാനായിട്ട് അദ്ദേഹത്തോട് യാചിച്ചെങ്കിലും പുത്രന്മാരോട് യൗവനം ആവശ്യപ്പെടാനായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. യയാതിക്ക് വീര്യനായി തീരാനായിട്ട് സാധിക്കുമെന്ന് ശുക്രാചാര്യർ നിർദ്ദേശിച്ചു. യയാതിക്ക് 5 പുത്രന്മാരുണ്ടായിരുന്നു. ദേവയാനിയിൽ 2, ശർമ്മിഷ്ഠയിൽ 3. പുത്രന്മാരുടെ പേരുകളാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇവരിലൂടെ ഓരോ വംശങ്ങള് നിലവിൽ വരികയാണ് ചെയ്തത്. ലോകം മുഴുവൻ അതൊക്കെ വ്യാപിക്കുകയും ചെയ്തു. യയാതിക്ക് തന്റെ പുണ്യകർമ്മങ്ങൾ കൊണ്ട് സ്വർഗത്തിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചു. പക്ഷേ ആത്മപ്രശംസ കാരണവും ശ്രേഷ്ഠ ആത്മാക്കളെ വിമർശിച്ചത് കൊണ്ടും അവിടെ നിന്ന് അദ്ദേഹം നിപതിച്ചു, വീണ്ടും താഴേക്ക് പോയി. അങ്ങനെ അധപതനത്തിന് ശേഷം അദ്ദേഹത്തിന്റെ പുത്രിയും പൗത്രനും മറ്റുള്ള ആർജിച്ച നന്മകൾ അദ്ദേഹത്തിന് ദാനം ചെയ്തു. അതിന്റെ ഫലമായിട്ട് പൗത്രന്റെയും മിത്രമായ ശിബിയുടെയും സഹായത്തോടെ അദ്ദേഹത്തിന് വീണ്ടും സ്വർഗലോകത്തിലേക്ക് ഉയർത്തപ്പെടാൻ സാധിച്ചു. അങ്ങനെ യമരാജാവിന്റെ സദസ്സിലെ ഒരംഗമായി തീരാനും സാധിച്ചു. യമരാജാവിനോടൊപ്പം അദ്ദേഹത്തിന്റെ ഭക്തനായിട്ട് യയാതി വസിക്കുന്നുണ്ട്. പിന്നെന്താ പറയുക, അദ്ദേഹം 1000-ലധികം വിവിധ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുകയും ഉദാരമനസ്കതയോടെ ദാനങ്ങൾ നൽകുകയും ചെയ്ത അത്യന്തം സ്വാധീന ശക്തിയുള്ള രാജാവായിരുന്നു യയാതി. അദ്ദേഹത്തിന്റെ രാജകീയ പ്രൗഢി സമ്പൂർണ്ണ ഭുവനത്തിലും വ്യാപിച്ചിരുന്നു. കാമാസക്ത അഭിലാഷങ്ങളിൽ അസ്വസ്ഥനായിരുന്ന അദ്ദേഹത്തിന് 1000 വർഷത്തേക്ക് പോലും തന്റെ യൗവനം ദാനം ചെയ്യാനായിട്ട് അദ്ദേഹത്തിന്റെ ഇളയപുത്രൻ തയ്യാറായി. പക്ഷെ ഇദ്ദേഹം ലൗകിക ജീവിതത്തിൽ നിന്ന് അനാസക്തനാവുകയും പുത്രനായിട്ടുള്ള പുരുവിന് യൗവനം വീണ്ടും തിരിച്ചു നൽകുകയും ചെയ്തു. അങ്ങനെ രാജ്യം പുരുവിന് നൽകാൻ അദ്ദേഹം ആഗ്രഹിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ പ്രജകൾ അതിന് യോജിച്ചില്ല. പിന്നെ അതിനുശേഷം പുരുവിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് പ്രജകളോട് പറഞ്ഞപ്പോൾ അവര് പുരുവിനെ രാജാവായിട്ട് അംഗീകരിക്കുകയാണ് ചെയ്തത്. അനന്തരം യയാതി ചക്രവർത്തി കുടുംബ ജീവിതത്തിൽ നിന്നും വിരമിക്കുകയും കൊട്ടാരം ഉപേക്ഷിച്ച് വനത്തിലേക്ക് യാത്രയാവുകയും ചെയ്തു. അങ്ങനെ യയാതി കൊട്ടാരം ഉപേക്ഷിച്ച് വനത്തിലേക്ക് യാത്രയായി എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. ധൃത്യാ ബലിസമാ കൃഷ്ണേ പ്രഹ്ലാദ ഇവ സദ്ഗ്രഹഃ ആഹർത്തൈഷോശമേധാനാം വൃദ്ധാനാം പരിപാസകഃ. ധൃത്യാ ബലിസമാ കൃഷ്ണേ പ്രഹ്ലാദ ഇവ സദ്ഗ്രഹഃ
ആഹർത്തൈശോഷമേധാനാം വൃദ്ധാനാം പരുപാസകഃ. ചൊല്ലാം. ഭഗവാനെ വാസുദേവായ വാസുദേവായ ബലിസമേ കൃഷ്ണേ ബലിസമകൃഷ്ണേ ഹർത്തൈഷോ പ്രധാനമഗ്രഹ ആഹർത്തൈഷോഷമേധാനാം ബലിസമകൃഷ്ണേ പ്രഹ്ലാദ ഇവ സദ്ഗ്രഹ ഹരേ കൃഷ്ണ. ധൃത്യ ക്ഷമയിൽ ബലിസമ ബലി മഹാരാജാവിനെ പോലെ കൃഷ്ണേ ശ്രീകൃഷ്ണ ഭഗവാനോട് പ്രഹ്ലാദ മഹാരാജാവ് പ്രഹ്ലാദൻ ഇവ പോലെ സദ്ഗ്രഹ ഭക്തൻ ആഹർത്ത അനുഷ്ഠിക്കുന്നവൻ ഏഷ ഈ ശിശു അശ്വമേധാനം അശ്വമേധ യജ്ഞങ്ങൾ വൃദ്ധാനാം പരിചയ സമ്പന്നരായ വൃദ്ധജനങ്ങളുടെ പരിപാസക അനുവർത്തകൻ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഈ ശിശു ക്ഷമാശീലത്തിൽ ബലി മഹാരാജാവിനെ പോലെയും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അടിയുറച്ച ഭക്തന്മാരിൽ പ്രഹ്ലാദനെ പോലെയും ആയിരിക്കും. നിരവധി അശ്വമേധ യജ്ഞങ്ങൾ നിർവഹിക്കും. കൂടാതെ പരിചയസമ്പന്നരായ വൃദ്ധജനങ്ങളെ അനുവർത്തിക്കുകയും ചെയ്യും. അപ്പൊ ഈ ശിശു ക്ഷമയുടെ കാര്യത്തിൽ എങ്ങനെയാണ്? ബലി മഹാരാജാവിനെ പോലെയും പിന്നെ ഭക്തന്മാരിൽ പ്രഹ്ലാദനെ പോലെയും ആയിരിക്കും. പിന്നെ അശ്വമേധ യജ്ഞങ്ങൾ കുറെ ചെയ്യും. മാത്രമല്ല പരിചയസമ്പന്നരായ വൃദ്ധജനങ്ങളെ പോലെ അനുവർത്തിക്കുകയും ചെയ്യും. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ബലി മഹാരാജാവ് ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ആധികാരികരായ 12 മഹാജനങ്ങളിൽ ഒരാളാണ് ബലി മഹാരാജാവ്. ബലി മഹാരാജാവ് ഭക്തിയുടെ സേവനത്തിൽ ഒരു ശ്രേഷ്ഠനായ അധികാരിയാണ്. കാരണം ഭഗവാന്റെ പ്രീതിക്കായി അദ്ദേഹം സർവവും സമർപ്പിച്ചു. മാത്രമല്ല ഭഗവത് പ്രീതിക്കായി എല്ലാം ത്യജിക്കുന്നതിന് തടസ്സമായി നിന്ന് തന്റെ ആത്മീയ ഗുരു എന്ന് വിളിക്കപ്പെടുന്ന വ്യക്തിയുമായിട്ടുള്ള ബന്ധവും അദ്ദേഹം ഉപേക്ഷിച്ചു. ലൗകികമായ യാതൊരുവിധ ബാധ്യതയുടെയും പ്രതിബന്ധമില്ലാതെ യാതൊരു കാരണവും കൂടാതെയുള്ള ഭഗവാന്റെ നിരുപാധികമായ ഭക്തിയുടെ സേവനം എന്ന നില പ്രാപ്തമാക്കുകയാണ് ധാർമ്മിക ജീവിതത്തിന്റെ പരമ പരിപൂർണത. ഭഗവത് സംപ്രീതിക്കായി സർവ്വതും ഉപേക്ഷിക്കാൻ ബലി മഹാരാജാവ് ദൃഢചിത്തനായിരുന്നു. അപ്പൊ ബലി മഹാരാജാവ് മഹാബലി ചക്രവർത്തി അദ്ദേഹം ഭക്തിയുടെ സേവനത്തിൽ ആധികാരികരായിട്ടുള്ള 12 മഹാജനങ്ങളിൽ ഒരാളാണ് ബലി മഹാരാജാവ്. അദ്ദേഹം ഭക്തിയുത സേവനത്തിലെ ശ്രേഷ്ഠനായ ഒരു അധികാരിയാണ്. കാരണം ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ട് സർവ്വതും തന്നെ സമർപ്പിച്ച വ്യക്തിയാണ് ആര്? മഹാരാജാവ് ബലി മഹാരാജാവ്. ഭഗവാന്റെ പ്രീതിക്കായിട്ട് തടസ്സമായിട്ട് നിന്ന് ഗുരുവിനെ പോലും ഉപേക്ഷിക്കാനായിട്ട് ആര് തയ്യാറായി? മഹാരാജാവ് ബലി മഹാരാജാവ് തയ്യാറായി. ഗുരു പറയുന്നത് അനുസരിച്ചില്ലല്ലോ. ലാസ്റ്റ് ഗുരു പറഞ്ഞു ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടും അദ്ദേഹം എന്താണ് അത് ചെയ്തു. ലൗകികമായ യാതൊരുവിധ ബാധ്യതയുടെയും പ്രതിബന്ധമില്ലാതെ യാതൊരു കാരണവും കൂടാതെയുള്ള ഭഗവാന്റെ നിരുപാധികമായ ഭക്തിയുടെ സേവനം എന്ന നില പ്രാപ്തമാക്കുകയാണ് ധാർമ്മിക ജീവിതത്തിന്റെ പരമമായ പരിപൂർണത. അപ്പൊ പരമമായ പരിപൂർണത എന്ന് പറയുന്നത് ലൗകികമായ യാതൊരു ബാധ്യതയുടെയും പ്രതിബന്ധമില്ലാതെ യാതൊരു കാരണവും കൂടാതെയുള്ള ഒന്നും കാരണമില്ലാതെ ഒന്നും ആഗ്രഹിക്കാതെ ഒന്നുമില്ലാതെ നിരുപാധികമായിട്ട് ഭക്തിയുടെ സേവനം എന്ന നില പ്രാപ്തമാക്കുക എന്നുള്ളതാണ് ജീവിതത്തിന്റെ പരമമായ പരിപൂർണത. ഭഗവത് സംപ്രീതിക്കായി സർവ്വതും ഉപേക്ഷിക്കാൻ ബലി മഹാരാജാവ് ദൃഢചിത്തനായിരുന്നു. അതിന് പ്രതിബദ്ധമായി യാതൊന്നിനും അദ്ദേഹം കാര്യമാക്കിയില്ല. അപ്പൊ ഭഗവാന് സേവനത്തിനായിട്ട് എല്ലാം ഉപേക്ഷിക്കാൻ ആര് തയ്യാറായിരുന്നു? ബലി മഹാരാജാവ് തയ്യാറായിരുന്നു. അതിന് പ്രതിബദ്ധമായിട്ടുള്ള യാതൊന്നും അദ്ദേഹം കാര്യമാക്കിയിരുന്നില്ല. ഭഗവത് ഭക്തിയുത സേവനത്തിലെ മറ്റൊരു പ്രമാണികനായ പ്രഹ്ലാദ മഹാരാജാവിന്റെ പൗത്രനാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹം ആരാണ്? പ്രഹ്ലാദ മഹാരാജാവിന്റെ പൗത്രൻ കൂടിയാണ് അദ്ദേഹം. ബലി മഹാരാജാവിനെ കുറിച്ചും വിഷ്ണുവായ വാമനദേവനെയും അദ്ദേഹവുമായുള്ള വ്യവഹാരങ്ങളെ കുറിച്ചും ചരിത്രവും ശ്രീമദ് ഭാഗവതം അഷ്ടമസ്കന്ധത്തിൽ അധ്യായം 18 മുതൽ 23 വരെ വിവരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ബലി മഹാരാജാവിനെ കുറിച്ചും പിന്നെ വാമനദേവനായിട്ട് വന്ന ഭഗവാൻ വിഷ്ണുവിനെ കുറിച്ചും അദ്ദേഹവുമായുള്ള വ്യവഹാരങ്ങളെ കുറിച്ചുമെല്ലാം അഷ്ടമസ്കന്ധത്തിൽ 8ാമത്തെ സ്കന്ധത്തില് അധ്യായം 18 മുതൽ 23 വരെ വിവരിക്കുന്നുണ്ട്. അപ്പൊ ഇനിയും അത് വരുന്നുണ്ട് കറക്റ്റ് ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട്. പ്രഹ്ലാദ മഹാരാജാവ് ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഷ്ണു ഭഗവാന്റെ ഒരു പരിപൂർണ ഭക്തനാണ് പ്രഹ്ലാദ മഹാരാജാവ്. കേവലം 5 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായി തീരുന്നതിന് പ്രഹ്ലാദനെ അദ്ദേഹത്തിന്റെ പിതാവ് ഹിരണ്യകശിപു കഠിനമായി ശാസിച്ചു. ഹിരണ്യകശിപുവിന്റെ ആദ്യ പുത്രനായിരുന്ന അദ്ദേഹത്തിന്റെ
മാതാവിന്റെ നാമധേയം കയാതു എന്നായിരുന്നു. പ്രഹ്ലാദ മഹാരാജാവ് ഭഗവാന്റെ ഭക്തിരസ സേവനത്തിലെ മഹാജനങ്ങളിൽ ഒരാളായിരുന്നു. കാരണം അദ്ദേഹം സ്വപിതാവിനെ ഭഗവാൻ നരസിംഹനാൽ ഹനിപ്പിച്ചു. ഭക്തിരസ സേവന പാതയിൽ തടസ്സമാകുന്ന പക്ഷം അത് സ്വന്തം പിതാവായിരുന്നാൽ പോലും ദൂരീകരിക്കണമെന്ന ഉദാഹരണം അദ്ദേഹം സ്ഥാപിച്ചു. പ്രഹ്ലാദ മഹാരാജാവിന് 4 പുത്രന്മാരുണ്ടായിരുന്നു. അവരിൽ അഗ്രജനായ വിരോചനനാണ് മുകളിൽ പരാമർശിച്ച ബലി മഹാരാജാവിന്റെ പിതാവ്. പ്രഹ്ലാദ മഹാരാജാവിന്റെ പ്രവർത്തനങ്ങളുടെ ചരിത്രം ശ്രീമദ് ഭാഗവതം സപ്തമ സ്കന്ധത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. അപ്പോൾ 7ാമത്തെ സ്കന്ധത്തിലെ പ്രഹ്ലാദ മഹാരാജാവിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചും പറയുന്നുണ്ട്. അപ്പൊ പ്രഹ്ലാദ മഹാരാജാവ് ഭഗവാന്റെ പരിപൂർണ ഭക്തനാണ്. 5 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായി തീർന്നതിന് പ്രഹ്ലാദന്റെ അച്ഛൻ ഹിരണ്യകശിപു കഠിനമായി ശാസിച്ചു. ഹിരണ്യകശിപുവിന്റെ ആദ്യ പുത്രനായിരുന്ന അദ്ദേഹത്തിന്റെ മാതാവിന്റെ നാമധേയം പുത്രനായിരുന്നു. അദ്ദേഹത്തിന്റെ മാതാവ് ആരായിരുന്നു? കയാതു ആയിരുന്നു അദ്ദേഹത്തിന്റെ മാതാവ്. പ്രഹ്ലാദ മഹാരാജാവ് ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിലെ മഹാജനങ്ങളിൽ ഒരാളായിരുന്നു. ആര്? പ്രഹ്ലാദ മഹാരാജാവും. കാരണം അദ്ദേഹം സ്വന്തം പിതാവിനെ ഭഗവാൻ നരസിംഹനാൽ ഹനിപ്പിച്ചു. അപ്പോ ഭക്തിയുടെ സേവന പാതയിൽ തടസ്സമാകുന്ന പക്ഷം അത് സ്വന്തം പിതാവായാൽ പോലും ദൂരീകരിക്കണം എന്നൊരു ഉദാഹരണം സ്ഥാപിച്ചതാണ് ആര്? പ്രഹ്ലാദ മഹാരാജാവ്. മഹാരാജാവിന് 4 പുത്രന്മാരുണ്ടായിരുന്നു. അവരില് മൂത്ത പുത്രനായിട്ടുള്ള വിരോചനനാണ് ബലി മഹാരാജാവിന്റെ പിതാവ്. പ്രഹ്ലാദ മഹാരാജാവിന്റെ പ്രവർത്തനങ്ങളുടെ ചരിത്രത്തെ കുറിച്ചും 7ാമത്തെ സ്കന്ധത്തില് പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. ശ്ലോകം 26. രാജർഷീണാം ജനയിത ശാസ്ത ചോത്പഥഗാമിനാം നിഗ്രഹീത കലേരേഷ ഭുവോ ധർമ്മസ്യ കാരണാത്. രാജർഷീണാം ജനയിത ശാസ്ത ചോത്പഥഗാമിനാം നിഗ്രഹീത കലേരേഷ ഭുവോ ധർമ്മസ്യ കാരണാത്. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. രാജഋഷീണാം ഋഷിതുല്യരായ രാജാക്കന്മാരുടെ ജനയിതാവ് ശാസ്ത കഠിനമായി ശാസിക്കുന്നവൻ, ഉത്പഥ ഗാമിനാം അധർമ്മികളുടെ, നിഗ്രഹീത ഉപദ്രവകാരി, കലഹപ്രിയരുടെ, ഏഷ ഈ ഭുവ ലോകത്തിന്റെ, ധർമ്മസ്യ ധർമ്മത്തിന്റെ, കാരണമായി. ഈ ശിശു വിവർത്തന ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ഈ ശിശു രാജർഷികളുടെ പിതാവായി തീരും. ലോക സമാധാനത്തിനും ധർമ്മത്തിനും ജൗജ വേണ്ടി. പുതിയ ബുക്കിൽ അങ്ങനെയാണ് എന്താ എഴുതിക്കുന്നതില്? ധർമ്മത്തിനും വേണ്ടി ഇവൻ അധർമ്മികളെയും കേട്ടില്ല. ധർമ്മികളെയും കലഹപ്രിയരെയും വേണ്ടി. ഓക്കെ. ഈ ശിശു രാജർഷികളുടെ പിതാവായി തീരും. ലോക സമാധാനത്തിനും ധർമ്മത്തിനും വേണ്ടി ഇവൻ അധർമ്മികളെയും കലഹപ്രിയരെയും കഠിനമായി ശാസിക്കുന്നവനായിരിക്കും. അപ്പൊ ഇവിടെ ഈ ശിശുവിനെ കുറിച്ച് പറയുന്നത് രാജർഷികളുടെ പിതാവായിരിക്കും. പിന്നെ ലോക സമാധാനത്തിനും ധർമ്മത്തിനും വേണ്ടി ഇവൻ അധർമ്മികളെയും കലഹപ്രിയരെയും കഠിനമായി ശാസിക്കുന്നവനുമായിരിക്കും. ആര്? പരീക്ഷിത്ത് മഹാരാജാവ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ലോകത്തിലെ ഏറ്റവും വലിയ വിവേകി ഭഗവത് ഭക്തനാകുന്നു. ഋഷിമാരെ വിവേകമുള്ളവരെന്ന് വിശേഷിപ്പിക്കുന്നു. ജ്ഞാനത്തിന്റെ വ്യവസ്ഥ ശാഖകൾക്ക് വിഭിന്ന തരത്തിലുള്ള ജ്ഞാനികളുണ്ട്. ആകയാൽ രാജാവ് അല്ലെങ്കിൽ രാജ്യത്തിന്റെ ഭരണാധികാരി ഏറ്റവും ദീക്ഷണാശാലിയല്ലാത്ത പക്ഷം രാജ്യത്തിലെ വിഭിന്ന തരത്തിലുള്ള ബുദ്ധിശാലികളെ നിയന്ത്രിക്കാൻ കഴിയുകയില്ല. മഹാരാജാവ് യുധിഷ്ഠിരന്റെ കുലത്തിൽ രാജപരമ്പരയിൽ ഒന്നൊഴിയാതെ എല്ലാ രാജാക്കന്മാരും അവരുടെ കാലത്തുണ്ടായിരുന്ന മറ്റെല്ലാവരെക്കാളും വിവേകശാലികളായിരുന്നു. അപ്രകാരം തന്നെ പരീക്ഷിത്ത് മഹാരാജാവിനെയും അദ്ദേഹത്തിന്റെ ജനിക്കാനിരിക്കുന്ന പുത്രൻ ജനമേജയ മഹാരാജാവിനെയും കുറിച്ച് പ്രവചിക്കപ്പെട്ടിരുന്നു.
പെട്ടിരിക്കുന്നു. അത്തരം തീക്ഷണാശാലികളായ രാജാക്കന്മാർക്ക് അധർമ്മികളെ ശാസിക്കുന്നവരും കലിയെ അഥവാ കലഹപ്രിയരെ ഉന്മൂലനം ചെയ്യുന്നവരുമായി തീരാൻ കഴിയും. സമാധാനത്തിന്റെയും ധർമ്മത്തിന്റെയും പ്രതീകമായ പശുവിനെ വധിക്കാൻ ഉദ്യമിച്ച കലിപുരുഷനെ പരീക്ഷിത്ത് മഹാരാജാവ് വധിക്കാൻ ആഗ്രഹിച്ചുവെന്ന് വരും അധ്യായങ്ങളിൽ വ്യക്തമാകും. ഇവിടെ പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ വിവേകി ആരാണ്? ഭഗവാന്റെ ഭക്തനാണ്. ഋഷിമാരെ വിവേകമുള്ളവരെന്ന് വിശേഷിപ്പിക്കുന്നു. ജ്ഞാനത്തിന്റെ വ്യത്യസ്ത ശാഖകൾക്ക് വിഭിന്ന തരത്തിലുള്ള ജ്ഞാനികളുണ്ട്. അതുകൊണ്ട് തന്നെ രാജാവ് എങ്ങനെയായിരിക്കണം? ആ രാജ്യത്തിന്റെ ഭരണാധികാരി ദീക്ഷണശാലിയായിരിക്കണം. അല്ലാത്ത പക്ഷം പലതരത്തിലുള്ള ബുദ്ധിശാലികളെ നിയന്ത്രിക്കാനായിട്ട് രാജാവിന് കഴിയുകയില്ല. അപ്പോ യുധിഷ്ഠിര മഹാരാജാവിന്റെ കുലത്തില് പരമ്പരയിൽ ഒന്നൊഴിയാത്ത എല്ലാ രാജാക്കന്മാരും അവരുടെ കാലത്തുണ്ടായിരുന്ന മറ്റുള്ളവരെക്കാളും വിവേകശാലികളായിരുന്നു. അപ്രകാരം തന്നെ പരീക്ഷിത് മഹാരാജാവിനെയും അദ്ദേഹത്തിന്റെ ജനിക്കാനിരുന്ന പുത്രൻ ജനമേജയ മഹാരാജാവിനെയും കുറിച്ച് പ്രവചിക്കപ്പെട്ടിരിക്കുന്നു. അതേപോലെ തന്നെയാണ് ഇവരുമെന്നും പറയുന്നു. തീക്ഷണാശാലിയായ രാജാക്കന്മാർക്ക് അധർമ്മികളെ ശാസിക്കുന്നവരും കലിയെ അഥവാ കലഹപ്രിയരെ ഉന്മൂലനം ചെയ്യുന്നവരുമായിട്ട് തീരാനായിട്ട് സാധിക്കും. സമാധാനത്തിന്റെയും ധർമ്മത്തിന്റെയും പ്രതീകമായിട്ടുള്ള പശുവിനെ വധിക്കാൻ ഉദ്യമിച്ച കലിപുരുഷനെ പരീക്ഷിത് മഹാരാജാവ് വധിക്കാൻ ആഗ്രഹിച്ചിരുന്നുവെന്ന് വരുന്ന അധ്യായങ്ങളിൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാനും സാധിക്കും. കലിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? മദ്യം, മദിരാക്ഷി, ചൂതുകളി, അറവുശാലകൾ എന്നിവയാകുന്നു. മദ്യസേവ, വ്യഭിചാരം, ചൂതുകളി, വ്യവസ്ഥാപിതമായി പരിപാലിക്കപ്പെടുന്ന അറവുശാലകൾ, എത്തിക്കുന്ന മാംസഭോജനം എന്നിവയിൽ ഏർപ്പെടുന്ന അധാർമികരെയും കലഹപ്രിയരെയും അമർച്ച ചെയ്ത് സമാധാനവും സദാചാരവും പരിരക്ഷിക്കുന്നത് എങ്ങനെയെന്ന് എല്ലാ രാജ്യത്തെയും തീക്ഷണാശാലികളായ ഭരണകർത്താക്കൾ പരീക്ഷിത് മഹാരാജാവിൽ നിന്നും പാഠം ഉൾക്കൊള്ളണം. ഈ കലിയുഗത്തിൽ കലഹപ്രിയരായ ജനങ്ങളുടെ എല്ലാ വ്യത്യസ്ത വിഭാഗങ്ങളും നിലനിർത്തുന്നതിന് ഔദ്യോഗികമായ അനുമതി പത്രം നൽകപ്പെടുന്നു. അങ്ങനെയിരിക്കെ രാജ്യത്ത് എങ്ങനെയാണ് സമാധാനവും സദാചാരവും പ്രതീക്ഷിക്കാനാവുക? അതുകൊണ്ട് രാജ്യഭരണാധികാരികൾ ഭഗവാന്റെ ഭക്തി മൂലം വിവേകളായി തീരുക, അച്ചടക്ക ലംഘനം നടത്തുന്നവരെ ശാസിക്കുക, കലഹലക്ഷണങ്ങളെ ഉന്മൂലനം ചെയ്യുക എന്നീ തത്വങ്ങൾ തീർച്ചയായും പിന്തുടരണം. ഇവിടെ കലിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? ഒന്ന് മദ്യം, ലഹരി, രണ്ടാമത്തത് മദിരാശി, വ്യഭിചാരം, പിന്നെ ചൂതുകളി, അറവുശാലകൾ. ഈ 4 കാര്യങ്ങളാണ് എന്ത് പറയുന്നത്? കലിയുടെ ലക്ഷണങ്ങൾ പറയുന്നത്. മദ്യസേവ, വ്യഭിചാരം, ചൂതുകളി, വ്യവസ്ഥാപിതമായി പരിപാലിക്കപ്പെടുന്ന അറവുശാലകളിൽ എത്തിക്കുന്ന മാംസഭോജനം എന്നിവയിൽ ഏർപ്പെടുന്ന അധാർമികരെയും കലഹപ്രിയരെയും അമർച്ച ചെയ്ത് സമാധാനവും സദാചാരവും പരിരക്ഷിക്കുന്നത് എങ്ങനെയെന്ന് എല്ലാ രാജ്യത്തെയും തീക്ഷണശാലികളായ ഭരണകർത്താക്കള് ആരിൽ നിന്നും പഠിക്കണം? പരീക്ഷിത് മഹാരാജാവിൽ നിന്നും പഠിക്കണം. ഈ കലിയുഗത്തിൽ കലഹപ്രിയരായ ജനങ്ങളുടെ ഈ എല്ലാവിധ വ്യത്യസ്ത വിഭാഗങ്ങളും നിലനിർത്തുന്നതിന് ഔദ്യോഗികമായിട്ടുള്ള അനുമതി പത്രം നൽകപ്പെടാണ് ചെയ്യുന്നത്. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഇവിടെ ഈ കലിയുഗത്തിൽ ഈ രാജ്യത്ത് എങ്ങനെയാണ് സമാധാനവും സദാചാരവും നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത്? കാരണം ഔദ്യോഗികമായിട്ട് അതിന് അനുമതി നൽകുകയാണ് ചെയ്യുന്നത്. അപ്പോ രാജ്യഭരണാധികാരികൾ ഭഗവാന്റെ ഭക്തി മൂലം വിവേകികളായി തീരും. അപ്പൊ അവരെല്ലാവരും എന്ത് വേണം? ഭക്തന്മാരായി തീർന്നാലാണ് ഇതിനൊരു പരിഹാരം ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. പിന്നെ അച്ചടക്ക ലംഘനം നടത്തുന്നവരെ ശാസിക്കുക, കലഹലക്ഷണങ്ങളെ ഉന്മൂലനം ചെയ്യുക, ഈ തത്വങ്ങൾ തീർച്ചയായിട്ടും പിന്തുടരണം. അപ്പൊ ഇത്തരത്തിലുള്ള തത്വങ്ങളും കൂടി പിന്തുടരണം. ഒന്ന്, ഭക്തന്മാരായിട്ട് മാറണം. പിന്നെ അച്ചടക്ക ലംഘനം നടത്തുന്നവരെ ശാസിക്കണം. പിന്നെ കലഹലക്ഷണങ്ങളുള്ളവരെ ഉന്മൂലനം ചെയ്യുക. ഈ തത്വങ്ങളെ പിന്തുടരണം. കത്തിജ്വലിക്കുന്ന അഗ്നി വേണമെന്ന് ആഗ്രഹിക്കുന്ന പക്ഷം നാം ഉണങ്ങിയ വിറക് ഉപയോഗിക്കണം. കത്തിജ്വലിക്കുന്ന അഗ്നിയും ഈർപ്പമുള്ള വിറകും ഒന്നിച്ചു പോകുന്നവയല്ല. മഹാരാജാവ് പരീക്ഷത്തിന്റെയും അദ്ദേഹത്തിന്റെ അനുവർത്തികളുടെയും തത്വങ്ങളാൽ മാത്രമേ സമാധാനവും സദാചാരവും അഭിവൃദ്ധി പ്രാപിക്കുകയുള്ളൂ. അപ്പോൾ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? നമുക്ക് കത്തിജ്വലിക്കുന്ന അഗ്നി വേണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഉണങ്ങിയ വിറക് ഉപയോഗിച്ചാൽ അത് സാധിക്കുള്ളൂ. അതേ സ്ഥാനത്ത് ഈർപ്പമുള്ള വിറക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കത്തിജ്വലിക്കുന്ന അഗ്നി കിട്ടില്ല. ഇത് രണ്ടും ഒന്നിച്ച് നമുക്ക് ചെയ്യാനും പറ്റില്ല. അപ്പൊ വിറക് ഒന്നിച്ച് പോകുകയില്ല. അപ്പൊ അതേപോലെ തന്നെ മഹാരാജാവ് പരീക്ഷത്തിന്റെയും അദ്ദേഹത്തിന്റെ അനുവർത്തികളുടെയും തത്വങ്ങൾ പാലിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? സമാധാനവും സദാചാരവും അഭിവൃദ്ധിയും പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാതെ നമുക്കതിന് സാധിക്കുന്നില്ല. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദി കി ജയ, ശ്രീല പ്രഭുപാദ് കി ജയ, ഗുരുദേവ് കി ജയ, നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി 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 ബോൾ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി.
അപ്പൊ നമ്മള് പരീക്ഷിത് മഹാരാജാവിന്റെ കുറേ ഹരേ കൃഷ്ണ ഗുണങ്ങള് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ബ്രാഹ്മണര് പറഞ്ഞു അല്ലെ. ഹരേ മാതാജി കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. എന്റെ മാതാജിന്റെ പ്രഭുജിന്റെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹരേ കൃഷ്ണ മാതാജി. മംഗളാരതിയില് മംഗളാരതി ആ, പേരുണ്ടായി. അച്ചടക്കത്തോടെ അച്ചടക്കത്തോടെയാണ് പറയല്. പരീക്ഷ മഹാരാജാവിന്റെ പറയല് അച്ചടക്കവും കലക്കപ്രിയരൊക്കെ ഒഴിഞ്ഞു നിൽക്കണതി നോക്കാം. നല്ല നല്ല പോയിന്റ് ഓരോ ദിവസം. അതെ, ഇവിടെ പറയുന്നുണ്ട്. ഇപ്പൊ ഫസ്റ്റ് തൊട്ട് എന്താ പറയണത്, കുറെ പറഞ്ഞു. 17ാമത്തെ ശ്ലോകം തൊട്ടാ പറയുന്നത് അല്ലെ. പരീക്ഷിത് മഹാരാജാവിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുന്നുണ്ട്. ഇവിടെ പരമദിവ്യോത്തമ പുരുഷനാൽ സംരക്ഷിക്കപ്പെട്ടവനാണെന്ന് ലോകം മുഴുവൻ പ്രശസ്തനായി തീരും. പിന്നെ ഒന്നാം തരം ഭഗവത് ഭക്തനായിരിക്കും, സർവ്വഗുണ സമ്പന്നനായിരിക്കും എന്നാണ് 17ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. 12ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് രാജവംശത്തിൽ ജനിച്ച മറ്റുള്ളവരെ പോലെ തന്നെ ഇവനും രാജർഷിയും പുണ്യവാനും ആകില്ല എന്ന് ചോദിക്കാണ്. അപ്പൊ അതിന് വീണ്ടും ബ്രാഹ്മണര് പറയുന്നുണ്ട്, എന്താണ്, മഹാരാജ വിഷാഖുവിനെ പോലെയും ബ്രാഹ്മണീയ തത്വങ്ങൾ അനുവർത്തിക്കുന്നതിൽ സത്യസന്ധതയിൽ ദശരഥ മഹാരാജാവിന്റെ പുത്രനായിട്ടുള്ള ശ്രീരാമനെ പോലെ ആയിരിക്കും എന്ന് പറഞ്ഞു. പിന്നത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ഉശീനര ദേശത്തെ കീർത്തിമാനായ ശിവി മഹാരാജാവിനെ പോലെ ദാനം നൽകുന്നതിൽ അത്യുദാരനായിരിക്കും. പിന്നെ അഭയം പ്രാപിച്ചവരുടെ സംരക്ഷകനായിരിക്കും. ദുഷ്യന്ത മഹാരാജാവിന്റെ പുത്രനായ ഭരതനെ പോലെ വംശത്തിന്റെ നാമവും യശസ്സും വ്യാപിക്കുന്നവനായിരിക്കും എന്നും പറയുന്നുണ്ട് പിന്നത്തെ ശ്ലോകത്തില്. പിന്നത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, അനുഘാതികളിലെ അർജുനന്മാരെ പോലെ ആയിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ അഗ്നിയെ പോലെ അപ്രതിരോധ്യനും സമുദ്രത്തെ പോലെ ദുസ്തരനുമായിരിക്കുമെന്നും പറയുന്നുണ്ട്. കുറെ പറയുന്നുണ്ട്. അത് പരീക്ഷിത് മഹാരാജാവിന്റെ ഗുണങ്ങൾ ചോദിച്ചാല് സിംഹത്തെ പോലെ ശക്തിമാനും ഹിമാലയത്തെ പോലെ അഭയപ്രദായകനാണ്. ഹിമാലയ പർവ്വതത്തെ പോലെ അഭയപ്രദായകനാണ്. ഭൂമിയെ പോലെ സഹനശക്തിയുള്ളവനാണ്. മാതാപിതാക്കളെ പോലെ സഹിഷ്ണുതയുള്ളവനുമായിരിക്കും. പിന്നെ പിതാമഹൻ യുധിഷ്ഠിരനെ പോലെ അല്ലെങ്കിൽ ബ്രഹ്മദേവനെ പോലെ ബ്രഹ്മദേവനെ പോലെ സമചിത്തതയുള്ളവനാണ്. കൈലാസനാഥനായ ശിവനെ പോലെ അത്യുദാരനാണ്. നാരായണനെ പോലെ എല്ലാവരുടെയും ആശ്രയമായിരിക്കും. ഭഗവാന്റെ അദ്ദേഹത്തെ പോലെ തന്നെ ആയിരിക്കും ഏറെക്കുറെ. ഉദാരതയിലെ പോലെയും ധർമ്മിഷ്ഠതയില് യയാതിയെ പോലെയും ആയിരിക്കും എന്ന് പറഞ്ഞു. ക്ഷമാശീലത്തില് ബലി മഹാരാജാവിനെ പോലെ. പിന്നെ ഭക്തന്മാരില് ഭഗവാന്റെ ഭക്തന്മാരില് പ്രഹ്ലാദനെ പോലെ. പിന്നെ അശ്വമേധ യജ്ഞങ്ങളൊക്കെ നിർവഹിക്കും. പരിചയസമ്പന്നരായ വൃദ്ധജനങ്ങളെ അനുവർത്തിക്കുകയും ചെയ്യും. അത്രയും പറഞ്ഞു. പിന്നെ അടുത്ത ശ്ലോകത്തില് രാജർഷികളുടെ പിതാവായിരിക്കും. ലോകസമാധാനത്തിന്റെയും ധർമ്മത്തിനും വേണ്ടി അധർമ്മികളെയും കലഹപ്രിയരെയും ചെയ്യുമെന്നും പറയുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇപ്പൊ നമ്മള് പറഞ്ഞു. നോട്ട്